ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നെന്താണെന്നറിയാം, വീഡിയോ എടുക്കണോണ്ടാണോ എന്നറിയില്ല, ചപ്പാത്തി നല്ല പൊങ്ങി വരുന്നുണ്ട്. ചില സമയത്ത് ഇങ്ങനെ പൊങ്ങി വരുന്ന ചപ്പാത്തിയായിരിക്കും. ഞാൻ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ എത്രയായാലും ആ പൊങ്ങൽ അവിടെ നിൽക്കും. അതെന്താണെന്നുള്ളതറിയില്ല. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ചായ കുടിക്കാനായിട്ട് പോകണം. മക്കളൊന്നും എണീറ്റിട്ടില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ ഓരോ കണിക്കണതിൻ്റെ മുമ്പ് തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് അധികം ഫുഡ് കഴിക്കാറില്ല. ഓരോരുത്തർ എപ്പോഴാണ് ഫ്രീ ആണെന്ന് വെച്ചാൽ അതിനനുസരിച്ചായിരിക്കും ഫുഡ് കഴിക്കുക. കാരണം മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓരോരുത്തരും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ ചോറിനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള അരിയൊക്കെ കഴുകിയിടുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ കുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആളും ചപ്പാത്തിയും മീൻകറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുക്ക് ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്ലാസ്കിൽ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ചൂടുവെള്ളം ആണ് പച്ചയൊക്കെ കുടിക്കുക. അപ്പോൾ വേണ്ടവർക്ക് ചൂടുവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ രാവിലെ എപ്പോഴും ഫ്ലാസ്കിലാക്കിയിട്ട് വെക്കും. ചെറിയ ആൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പണിക്കും സമ്മതിക്കില്ല. അപ്പോൾ ആൾ എണീക്കണതിൻ്റെ മുമ്പ് തന്നെ പറ്റുന്ന ചെറിയ വിധത്തിലുള്ള പണികളൊക്കെ ചെയ്ത് തീർക്കാറാണ് പതിവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്നും മീൻകറിയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇന്ന് മീനിൻ്റെ തല വെച്ചിട്ടുള്ള കറിയാണ്, തലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണത്. എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തലക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇത്രയും സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള നമ്മൾ ഉപയോഗിക്കണില്ല, ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതേസമയം ഞാൻ മീനിൻ്റെ തലയൊക്കെ ഇതവിടെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതേസമയം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ളതൊക്കെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഗ്യാസൊക്കെ ഓണാക്കിയിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടാവട്ടെ. അങ്ങനെ ചട്ടി ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ആയിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. ഞാനത് മറന്നുപോയി എടുക്കാനായിട്ട്. പിന്നെ സാധാരണ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽക്ക് ഒരു സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നല്ലപോലെ പൊട്ടി വരുമ്പോൾ അതിൽക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് മിക്സിൻ്റെ ജാറിൽ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സമയത്ത് ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറുകിയ പോലെയാണ് കറി വേണ്ടതെന്നുണ്ടെങ്കിൽ ആ പുളിവെള്ളം ഒഴിച്ചത് മാത്രം മതിയാവും. അപ്പോൾ കുറച്ച് കറി കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽക്ക് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന മീൻ തല ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ തലയ്ക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് മുകളിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ. എന്തൊക്കെ ഇട്ടുണ്ടാക്കി? പിന്നെ ഉപ്പിട്ടിട്ടില്ലേ? പിന്നെ ഞാൻ ഓർക്ക് പറ്റൂലല്ലോ വിചാരിച്ചിട്ട് ഏതെന്നേ. പിന്നെ ഞാൻ ഉപ്പിടലുണ്ട് കേട്ടോ. ഉപ്പും പഞ്ചാരി ഇട്ടിട്ടാ കുക്കു തിന്നല്ലേ? അപ്പോൾ കുക്കുവിന് അവിടെ ഒരു പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ആൾ അതിൻ്റെ ഒപ്പം കൂടിക്കുകയാണ്. കുറച്ച് ഒരു സ്പൂൺ ഉപ്പും, ഒരു സ്പൂൺ അല്ല അര സ്പൂൺ ഉപ്പും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ആൾ കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് വെറും പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുകയാണെന്ന് പറഞ്ഞിട്ട്
അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രഷ് ആവലും കാര്യങ്ങളും കുട്ടികൾ ഉറങ്ങിയണീക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നൊരു പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് ആഗ്രഹം. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണ കറി വെക്കാൻ ഉപയോഗിക്കുന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 സ്പൂണോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽക്ക് വേണ്ടത് എന്തൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും വളരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. പിന്നെ അതേപോലെ തന്നെ മല്ലിയില വേണം, സവാള വേണം, പച്ചമുളക് വേണം. ഇതെല്ലാം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സവാളേൻ്റെ മിക്സ് എല്ലാം കൂടി പരിപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ടാണ് ഞാനൊന്ന് മിക്സ് ചെയ്ത് നോക്കിയത്. പക്ഷേ അതിൻ്റെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ളത് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ്. അപ്പോഴാണ് ഈ സവാളയും പച്ചമുളകും ഒക്കെ എല്ലായിടത്തും എത്തുള്ളൂ. ഈ സമയത്ത് തന്നെ ഇതിൽക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് മറ്റേ കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പുവടൻ്റെ ഷേപ്പ് കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എനിക്ക് പൊതുവെ പരിപ്പുവട നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ പരിപ്പുവട ഇട്ടിയാലും ഞാൻ കഴിക്കുകയും ചെയ്യും. പക്ഷേ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് പരിപ്പുവട കൂടുതൽ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്. പക്ഷേ ഇന്ന് ഉണ്ടാക്കിയത് എന്താണെന്നറിയില്ല, ഇന്നത്തെയും അത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ എനിക്ക് പരിപ്പുവട എങ്ങനെ ഇട്ടിയാലും ഞാൻ കഴിക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank you.